ചരണം ധ്യാനിക്കുമ്പോൾ എൻ ഹൃദയം ആശ്വസിക്കും നിൻ വചനം ധ്യാനിക്കുമ്പോൾ എൻ ഹൃദയം ആശ്വസിക്കും തിരുനാമം പ്രഭാതത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാതത്തിൽ വചനം ശ്രവിക്കുന്ന ഏവർക്കും സ്നേഹ വന്ദനങ്ങൾ. ഒരു ഹോശാന സണ്ഡേയും കൂടെ കാണുവാൻ സർവശക്തനായ ദൈവം നമുക്ക് ആയുസ് തന്നു. ജീവനോടെ ഈ ഭൂമുഖത്ത് നമ്മെ ശേഷിപ്പിച്ചു. എത്രയോ പേർ മരണം വഴിയായി കടന്നുപോയി. അതിന് നടുവിലും ദൈവം നമ്മെ അത്ഭുതകരമായി പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന കൃപകൾക്കായി നന്ദിയോടെ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. ഇന്നത്തെ അല്പസമയത്തെ ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് മർക്കോസിൽ സുവിശേഷം 11-ാം അധ്യായം അതിന്റെ 3-ാമത്തെ വാക്യം. ഇത് ചെയ്യുന്നത് എന്തെന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ കർത്താവിന് ഇതിനെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറവി. യേശുക്രിസ്തുവിന്റെ എരിച്ചിലേൻ ദേവാലയ പ്രവേശനത്തിന് മുന്നോടിയായി ഇസ്രായേൽ ജനം യേശുവിന് രാജകീയ വരവേൽപ്പ് നൽകുന്നതാണ് ഈ വേദ പശ്ചാത്തലം. വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകനിലൂടെ പിതാവായ ദൈവം അരുളിച്ചതിന്റെ പൂർത്തീകരണം. കർത്താവായ യേശു ക്രിസ്തുവിന്റെ മുമ്പ് 500 വർഷങ്ങൾക്ക് മുമ്പ് സെക്കരിയാ പ്രവാചകൻ എഴുതിയിരിക്കുന്നു. സെക്കരിയാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 9-ാമത്തെ വാക്യം. സിയോൻ പുത്രിയെ ഉച്ചത്തിൽ ഘോഷിച്ചാനന്ദിക്കുക, യെരുശലേം പുത്രിയെ ആർപ്പിടുക. ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കൽ വരുന്നു. അവൻ നീതിമാനും ജയശാലിയും താഴ്മയുള്ളവരുമായി കഴുതപ്പുറത്തും പെൺകഴുതിയുടെ കുട്ടിയായി ചെറു കഴുതപ്പുറത്തും കയറി വരുന്നു. പിതാവായ ദൈവം തന്നെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കാനുള്ള സമയം അടുത്തുവെന്ന് യേശുവിന് അറിയാമായിരുന്നു. എന്നാൽ ജനങ്ങൾ തങ്ങളുടെ വീണ്ടെടുപ്പുകാരനായ യേശുവിനെ ഈ ലോകത്തിലെ തങ്ങളുടെ രാജാവായി വാഴിക്കുവാനുള്ള ശ്രമം നടത്തുന്നതായിട്ട് നമുക്ക് ഈ ഭാഗം വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കും. സാധാരണയായി രാജാക്കന്മാർ കുതിരയാണ് യുദ്ധത്തിനും യാത്രയ്ക്കുമായി ഉപയോഗിക്കുമ്പോൾ ഇതാ ഇവിടെ രാജാതിരാജനായ മെസ്സിയ ഭാരം ചുമക്കുവാൻ വിധിക്കപ്പെട്ട താഴ്മയുടെ പ്രതീകമായ കഴുതയെ തന്റെ യാത്രയ്ക്കായി തിരഞ്ഞെടുക്കുന്നതായി കാണാം. കഴുത സാധാരണ കെട്ടിയിട്ട് വളർത്തുന്ന ഒരു മൃഗമല്ല, പല സ്ഥലങ്ങളിൽ കൂടെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ഒരു മൃഗമാണ്. എന്നാൽ നമ്മൾ ഈ ഭാഗത്ത് വായിച്ചപ്പോൾ കാണുന്നത് ഒരു ഉടമസ്ഥന്റെ വീട്ടിൽ ശിക്ഷണത്തോടെ വളർത്തപ്പെട്ടതും ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്തതുമായ ഒരു കഴുതക്കുട്ടി. താഴ്മയുടെയും വിശുദ്ധിയുടെയും അനുസരണത്തിന്റെയും പ്രതീകമായിട്ട് നമുക്ക് ഇതിനെ കാണുവാൻ സാധിക്കും. പ്രിയരെ, കർത്താവ് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതായിട്ടുള്ള 3 ഗുണങ്ങളാണത്: താഴ്മയും വിശുദ്ധിയും അനുസരണവും. അത് നമ്മിൽ കാണേണ്ടത് ഏറ്റവും അത്യാവശ്യമായിരിക്കുന്ന കാര്യമാണ്. നമുക്കറിയാം, കഴുത മനുഷ്യരുടെ മുമ്പിൽ പേരും പെരുമയുമില്ലാത്ത ഒന്നാണ്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ഏവരുമായുള്ളവരും നിങ്ങൾ എന്റെ അടുക്കൽ വരുവേ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന് പറഞ്ഞ കർത്താവ് ഇതാ ഇവിടെ വിലയില്ലാത്തതിന്റെ പുറത്ത് യാത്ര ചെയ്യുകയാണ്. പഴയ നിയമത്തിൽ നമുക്കറിയാം, കഴുതയെ വീണ്ടെടുക്കണമെങ്കിൽ ഒരു ആട്ടിൻകുട്ടി യാഗമാകണമായിരുന്നാൽ കാൽവരിയുടെ നിറകയിൽ ലോക പാപത്തിനായി ദൈവകുഞ്ഞാട് യാഗമായത് വഴി വീണ്ടെടുപ്പ് സകല മനുഷ്യർക്കും നൽകപ്പെട്ടിരിക്കുന്നു എന്ന പ്രഖ്യാപനം ഇവിടെ പൂർത്തീകരിക്കപ്പെടുന്നു നമുക്ക് കാണാൻ സാധിക്കും. പ്രിയരെ, മനുഷ്യരുടെ ദൃഷ്ടിയിൽ വിലയില്ല എന്ന് തോന്നുന്നതിന് ദൈവത്തിന് ആവശ്യമുണ്ട്. യേശു നമ്മെ വാഹനമാക്കുവാൻ ആഗ്രഹിക്കുക. തന്റെ രാജ്യത്തിന്റെ പ്രവർത്തനത്തിന് പ്രവർത്തകരെ ആവശ്യമുണ്ട്. വിശുദ്ധിയും വിനയും അനുസരണവും അവിടെ നമ്മിൽ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഹോശാന സൺഡേ ഒരു തീരുമാനമെടുക്കാം. ദൈവമേ, വിശുദ്ധിയോടെ വിനയത്തോടെ അനുസരണത്തോടെ തുടർകാലങ്ങളിൽ ജീവിപ്പാൻ തക്കോണം ഞങ്ങൾ കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവിന് യാത്ര ചെയ്യുവാൻ നമ്മെ ആവശ്യമുണ്ട്. നാം നമ്മെ തന്നെ സമർപ്പിക്കുമോ? ഇന്ന് പകൽക്കാലം നമ്മെ തന്നെ സമർപ്പിക്കാം. പ്രാർത്ഥിക്കാം. കർത്താവേ,
ഒരു പുതിയ പ്രഭാതം തന്നു. ഹോശാന സൺഡേ പല സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് വചനം ശ്രവിപ്പാൻ ഞങ്ങൾക്ക് തന്ന കൃപകൾക്കായിട്ട് നന്ദിയോടെ സ്തോത്രം. കർത്താവ്, അങ്ങയ്ക്ക് വാഹനമേറുവാൻ അനുസരണമുള്ള ഒരു വാഹനമൃഗമായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് ഇത്രത്തോളം കരുതിയ കൃപകൾക്കായി സ്തോത്രം. ഞങ്ങളുടെ പ്രിയപ്പെട്ടവര്, ഞങ്ങളെ സ്നേഹിച്ചവര്, ഞങ്ങൾ അറിയുന്നവർ അനേകരി ലോകം വിട്ട് കടന്നുപോയ സമയത്ത് ഒരു ഹോശാന സൺഡേയും കൂടെ കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവകൃപയെ ഓർക്കുവാൻ, അങ്ങ് രാജാതി രാജാവായി വന്നതിനെ കുറിച്ച് ചിന്തിപ്പാൻ ഞങ്ങളെ സഹായിച്ചതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. താവി, അങ്ങ് ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന മൂന്ന് ഗുണങ്ങൾ അത് ഞങ്ങൾ കാണണം കർത്താവെ. താഴ്മയും വിശുദ്ധിയും അനുസരണവും അത് ഞങ്ങൾ ദർശിപ്പാൻ ഇടയാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേട്ട് എല്ലാവരെയും അനുഗ്രഹിച്ചാട്ടെ, കൃപയാൽ നിർത്തിയാട്ടെ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ശ്രേഷ്ഠ ഭോജനം ഞാൻ കുടിച്ചു നിത്യം.